ഞാപകം വെച്ചോ. കൊച്ചിനെ കൊത്തണ്ടടാ. അതാ പെണ്ണെടുത്തിട്ട് പോയല്ലോ. നല്ല മഴയാണേ പുറത്തേ. അതിന് ഇപ്പം അവനെ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ മടി വെച്ചു. അപ്പൊ ഇവൻ കണ്ടു. നിന്റെ ചാർജർ അല്ലേ ഇത് ഇരിക്കണത്? അതർ വൺ അവനെടുത്തിട്ട് പോയിട്ടുണ്ടാവും. എന്റെ വേണ്ട വേണ്ട എന്റെ കുഞ്ഞനെത്താ പിന്നെ ഞാൻ കുഞ്ഞനെ എടുത്തിട്ട് നല്ല മഴ എന്നിട്ട് ഇങ്ങനെ കുഞ്ഞനെ ഇങ്ങനെ പൊതച്ച് വെച്ചിട്ടിരുന്നു. അപ്പൊ ഇവൻ എല്ലാം വന്നു. അപ്പോഴേ തുടങ്ങി വന്നു. അപ്പൊ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് നീ എന്തിനാ അവനെ എടുത്തിട്ട് പോയി കുഞ്ഞനെ? പോയി പഠിക്കാൻ പറ്റും. 15 തീയതി എക്സാം അല്ലേ? അതിന് ഒഴിഞ്ഞു കൊണ്ട് നടക്കണ്ട. തന്നെ അതെ അതെ അതെ. അപ്പോ അപ്പോ അല്ലല്ല അല്ലടാ. കുഞ്ഞ് സൗണ്ട് ഉണ്ടാക്കണ്ട. എന്റെ മാന്റെടാ. അയ്യോ ചവിട്ടി പിടിക്കണ്ട. ചീസി ബോളൊന്നും ഉണ്ടാക്കണ്ട. ഉച്ച സമയത്തല്ല ഉണ്ടാക്കണതൊക്കെ. ചോറുണ്ണേണ്ട സമയമായി അവൾ ഓരോന്നും ഉണ്ടാക്കാൻ നിൽക്കും. എന്നിട്ട് ചോറുന്നില്ല. എപ്പോഴും ചോറുന്നില്ല. ചോറ് ഇഷ്ടല്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അതിനെ തടി. ചോറ് കുക്കറിൽ സാമ്പാറായിട്ടുണ്ട്. അത്ത മീൻ കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവന്ന് നേരെയാക്കണ കാര്യം ആലോചിക്കാൻ വയ്യ. അതിന്റെ മോൻ പുറത്ത് നല്ല മഴയാണ്. ഞാൻ എൻ്റെ പച്ചക്കറിയിലൊക്കെ കൊണ്ടുപോയി വളമിട്ടു. വളമൊക്കെ ഇട്ട് മണ്ണ് കൂട്ടി എല്ലാം ചെയ്തിട്ട് വന്നു. ഇന്നിപ്പോ നല്ല മഴയും പെയ്തു. മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടാവും വളവും. എൻ്റെ അന്നെ എവിച്ചേനെ എവിച്ചു പോണേ അമ്മ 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 അമ്മ. അവന്റെ മകൻ വരുമ്പതാ ഒരു ഉമ്മയും തരില്ല. ചുണ്ടരി പെണ്ണ്. നീയൊന്നും ഉമ്മ കൊടുക്കാൻ പോണ്ട. ഉമ്മപ്രാന്ത. പിന്നെ ചോറെടുത്തിട്ട് വന്നു. ചോറുതാ മുഖ്യ പാണ്ടിച്ചി. അതാ മിന്നു ചോറിനു. ആർക്ക് ചോറ് വേണ്ടേ? പൊക്കോ മിന്നു വിളിക്കടി. വിളിക്ക്. ഇവൻ എന്നെ കടിക്കാനാണ്. ഇതാ എന്റെ കണ്ണൊക്കെ പൂപ്പോ. കണ്ണിന്റെ കൃഷ്ണാമണി എടുക്കുവൻ. കൃഷ്ണാമണിയിലെ രാധാമണീന്ന്. ആ മിന്നു ചോറിനാണ്. പൊക്കോ. ചോറിനുമ്പോ ആരും പറ്റില്ലാന്ന്. ഞാൻ കടിക്കൂട്ടാ. പോവണെന്ന് നിന്നെപ്പോൾ ഞാനും കടിക്കും. പോ ഇറങ്ങിപ്പോടാ. പട്ടി കടിച്ചാ പട്ടിനെയും തിരിച്ചു കടിക്കുക. റീചാർജ് ആയിക്കോളൂ. അതാ വേഗം വിട്ടു ഒന്ന് വെടിയിപ്പിക്കടി മിന്നു. വിടറാ ചെത്തുമണി. ഒന്ന് വിടറാ കൈ. വിട്. അങ്ങനെ കോർത്ത് പിടിച്ചിരിക്കണേ. ഇതാ കണ്ട കോർത്തിരിക്കണപ്പോ. അല്ലോ പോയി. ചിക്കനും മട്ടനും ബീഫൊന്നും ഇല്ല. കേറി വരുന്നേണ്ട. മീനും കൊണ്ടുവരുന്ന 3.5 കിലോന്റെ എണ്ണം കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. നല്ല ഫ്രഷ് കുളത്തുനിന്ന് പിടിച്ചത്. കണ്ട അത് ഗോ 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 ഗോ. ഇപ്പം പേടിച്ചിട്ട് ഗോ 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 ഗോന്ന് പേച്ചിടാൻ. മകൻ പാവാണ്. റോക്കിയാണ് ഭയങ്കര വില്ലൻ. പിന്നെ ടി വി സൗണ്ട് ഇറക്കി. എന്താണ് എവിച്ചേന്
റോക്കി റോക്കി ചോറ് വേണാ? ചോറ് വേണാ? എല്ലാരും റോക്കി വലുതായ പറത്തി വിടാൻ പറയണം. എന്താണെന്നറിയോ, നമ്മുടെ റോക്കി വലിയ റോക്കി പറന്നു പോയപ്പോഴുള്ള വിഷമം ഇനി ഇവൻ പറന്നു പോയാലും വിഷമമാകില്ലേ, അത് പറന്നു പോകുമ്പോ പൊക്കോട്ടെ എന്നൊക്കെ പറയണം. അയ്യോ കടിക്കോ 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 കടിക്കോ. പിന്നെയോ ഒന്ന് ഹെൽപ്പ് ചെയ്യടി, ഈ വിവരം കെട്ടവനൊന്നും എടുക്ക്. വികൃതി പറഞ്ഞ വികൃതി കുഞ്ഞാലി, വെറിയൻ കുഞ്ഞാലി. ഒരു ഭാഗത്ത് മിണ്ടാണ്ട് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാന്ന്, വെറുപ്പിക്കണം മനുഷ്യനെ. ഈ സൈസ് സാധനങ്ങൾ വാങ്ങിച്ചാണ്ടല്ലോ വേറെ സെപ്പറേറ്റ് കൂട്ടിലിടണം. നമുക്കാണെങ്കിൽ കൂട്ടിലിട്ട് ഇഷ്ടമല്ല, സങ്കടം തോന്നും. അത് കാരണം കൂട്ടിലിടുകയില്ല, രാത്രി മാത്രം കൂട്ടിലിടുള്ളൂ. അതെന്ത് വരുന്നതെന്നറിയോ, നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് ഇതാ ഈ ഓരോ ചില സമയങ്ങളിൽ മാത്രം. ചില സമയം നല്ലോണം ഇഷ്ടമാവും, നമുക്ക് നല്ല സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുന്ന സമയത്ത് ശരി. ചില സമയം നമ്മളെ വേണ്ടിയിട്ട് പ്രാന്താക്കും. ഇനി വന്ന ഞാൻ കൊല്ലി, ഞാൻ ഇതാ പെണ്ണിന്റെ അടുത്തേക്ക് വെക്കും. ആയിക്കോട്ടെ, ചാടി വരുന്നത് അവളുടെ തലയിൽ പോയിരുന്നത്. വരുന്നുണ്ട് റോക്കി വരുന്നുണ്ട്, അല്ല റെഡ്മി വരുന്നുണ്ട്. നോക്കിയോട്ടോ ഒറ്റ ചാടഞ്ഞാണ് അവിടുന്ന്. നിമി അമ്മന്റെ കുഞ്ഞുമകൻ എവിടെ? എവിടേക്കാണ്? ഫ്രണ്ട് വാലടച്ച് വെച്ച് ബാക്കിൽ കൂടെ വന്നിരിക്കണ്ട. അതൊരു ഗ്രില്ലുണ്ടായിരുന്നു, അതൊക്കെ ചാടിക്കടന്ന് വന്നത് തള്ളി മാറ്റിയിട്ടുണ്ടാവും. വന്ന് നിക്കണം, ചോറിന് വന്ന് നിക്കണം. ചുത്തുമണി മകം വാ. കുശുമ്പും കുറുമ്പും നോക്കിയോട്ടാ. ഇപ്പം പാവമാണ്, റോക്കിയാണ് കെണി. ആ എന്താ അമ്മോ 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 കടിക്കാതെ. എന്റെ മകൻ വാ, എന്റെ മകൻ വരി. ഇനി അവന് മുടുക്കി വിടുവോ? അവൻ പേടിച്ചിട്ട് ഓടിയില്ലേ? അനുമാൻ വാ. പുറത്ത് നല്ല മഴയാണേ. അപ്പൊ റെഡ്മിയുടെ കണ്ടോ പോറ്റടി പോറ്റടി. ഉമ്മ ഉമ്മ അബ്ബോ. മഴ മഴ, ആ നല്ല മഴ. പുറത്ത് നല്ല മഴയാണേ. ഓടി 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 വാ. പൂച്ചേ പൂച്ചേ കോഴി എവിടെ? കോഴി എവിടെ? എവിടെ കോഴി? അമ്മ അമ്മ എവിടെ? എവിടെ? എവിടെ അമ്മന്റെ കുട്ടിന്റെ അമ്മ എവിടെ? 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 അമ്മേ അമ്മേ
കോഴികൾ ഒന്നായി നിലവിളിക്കണം മിന്നു. കോഴികൾ കോഴി കോഴി പറ അമ്മേ പിന്നെ മിയോ മിയോ റെഡ്മി മിയോ മിയോ പൂച്ച പൂച്ച മിയോ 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 ആടെടി മകൻ വാ അപ്പോ അപ്പോ കോഴികളോടെ നിലവിളിച്ചിട്ട് ഞാൻ കൊടുക്കുന്ന സമയായ ഉമ്മ റോക്കി എവിടെ റോക്കി റോക്കി എവിടെ അമ്മന്റെ പൊന്നെ എവിടെ ദേഷ്യം വന്നു മിന്നു റെഡ്മിക്ക് ദേഷ്യം വന്ന് അങ്ങനെ ചെയ്യും കണ്ട കൈ കൊണ്ട് അങ്ങനെ തല്ല ചൊറിഞ്ഞു ഇറങ്ങ് ആരാ എന്റെ മകൻ എന്റെ പഞ്ഞേടി എന്റെ പഞ്ഞേടി ആരാ എന്റെ പഞ്ഞേടി എന്റെ ഞെടിപ്പ് എങ്ങനെ ഓ പോറ്റയുടെ മുത്തേ പോറ്റടി ആ കേറ് കേറ് ഇറങ്ങ ഓടി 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 എന്റെ കണ്ണ് ദേഷ്യം വന്ന കണ്ണൊന്ന് കാണണം നമ്മുടെ സ്വത്ത് മകൻ നമ്മുടെ സ്വത്ത് മകൻ ഓ മിയോ മിയോ പൂച്ച മിയോ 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 ഓ എന്റെ മാ അൻ്റെടി ഓ ഓ ഓ ഓ ഒരു ഉമ്മതാ ഒരു ഉമ്മ ചാടി ഒരു പാട്ട് പാട് മിയോ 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 പൂച്ച മിയോ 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 എന്താണ് ഒരു പാട്ട് പാട് പുറത്ത് നല്ല മഴ വന്നപ്പോ തൊട്ട് ഇവന് ഈ സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക ഓ കോഴി കോഴി പറ കോഴി എങ്ങനെ പൂച്ച എത്തുക അങ്ങനെയല്ല മിയാവ് അങ്ങനെയാണ് പൂച്ച എത്തുക എവിടേക്കാണ് റോക്കി എന്റെ മേലെ ഇരിക്കുന്നുണ്ട് അവിടേക്ക് വരികയാണ് അവൻ